കാണുമ്പോൾ പലർക്കും ഇതൊരു തമാശയായിട്ട് ട്രോള് വിധേന എല്ലാ രീതിക്കും ചെയ്യും. ഏ? അതായത് ഒരു വനിതാ പോലീസുകാരിയെ ഒരു ബി.ജെ.പി പ്രവർത്തകൻ, അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിക്ക് അദ്ദേഹം കയറി പിടിക്കുന്ന ഒരു ദൃശ്യമാണ്. അറിയാതെയല്ല, അത് മനഃപൂർവ്വം വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാലും പിടുത്തം കണ്ടാലും നമുക്ക് ഏകദേശം മനസ്സിലാവും കാണുന്നത്. നമ്മളിത് തമാശ രീതിക്ക് എന്തുവാടെ ഈ ചെയ്ത് കൂട്ടണം ഇവനൊക്കെ എന്ന് ചിന്തിക്കുമെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇത്രയും പബ്ലിക്കായിട്ട് ആ ഒരു ക്യാമറ അവിടെ ഉണ്ടായിട്ടും അത് അദ്ദേഹത്തിന് അറിഞ്ഞിട്ടും അദ്ദേഹം ഇത്രയും പബ്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്യാമറകളോ അല്ലെങ്കിൽ ക്യാമറ കണ്ണുകളോ അല്ലെങ്കിൽ പബ്ലിക്കിലി ആരും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ഇവരെയൊക്കെ രൂപം ഭാവം എന്തായിരിക്കും അവസ്ഥ? ഉം. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഒരു പോലീസുകാരി എന്നുള്ള രീതിക്കാണെങ്കിൽ കൂടി ഒന്ന് ചിന്തിച്ച ഒരു മനുഷ്യൻ സാധാരണക്കാരന് അത് തോന്നില്ല. ഒരു ഭയമെങ്കിലും ഉണ്ടാവും. ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സത്യത്തിലുണ്ടല്ലോ ഇവർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ